ട്രാവൻകൂർ പിസ്റ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ടെക്നോപാർക്ക് ഫേസ് 3യുടെ ബാക്കിൽ ഒരാവശ്യത്തിന് പോയപ്പം വഴിയിൽ കണ്ട ഒരു 10 വീലുള്ള ഒരു ടിപ്പറാണ്. അതിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ വിഷമം വന്നു. കാരണം ആരോ അവരുടെ ഉപയോഗങ്ങളെല്ലാം കഴിഞ്ഞു ഒരു മൂലയിൽ ഉപേക്ഷിച്ച് പോയൊക്കെയാണ് പാവത്തിന്. ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റമായി. ഇനി റിപ്പയർ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഫുള്ള് തുരുമ്പായി. ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ വണ്ടികളൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ശരിയാക്കി ഉപയോഗിക്കാൻ റെഡി ആയിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ ഈ ലോകത്തുണ്ട്. അവർക്കൊന്നും വാങ്ങിക്കാൻ അഫോർഡ് ചെയ്യാൻ കാശ് കാണത്തില്ലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരു വണ്ടി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആർക്കെങ്കിലും ഫ്രീ ആയിട്ടെങ്കിലും കൊടുക്കുക. അല്ലെങ്കിൽ അത് ഒരു ആക്രിക്കടയിലെങ്കിലും കൊടുക്കുക. ഇങ്ങനെ തുരുമ്പെടുത്ത് നശിപ്പിച്ച് നാടിനും വീടിനും അല്ലെങ്കിൽ ആർക്കും ഒരു ഗുണമില്ലാതെ പോകുന്നതിനേക്കാളും നല്ലതല്ലേ ആക്രിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ദേ വിൽ റീസൈക്കിൾ ദീസ് പാർട്സ്. അറ്റ്ലീസ്റ്റ് പാർട്സ് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്കെങ്കിലും സെക്കൻഡ്സ് പാർട്സ് എങ്കിലും കിട്ടത്തില്ലേ? ഇത് ഇവിടെ ഇങ്ങനെ വെയിലും മഴയെല്ലാം കൊണ്ട് കഷ്ടം. കണ്ടപ്പോൾ തന്നെ സങ്കടം തോന്നി. അതൊന്ന് വീഡിയോ എടുത്ത് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പം വേറെ ഒന്നുമില്ല. യു ഗൈസ് റൈഡ് സേഫ്, ഓൾവേസ് വെയർ എ ഹെൽമെറ്റ് ആൻഡ് സീറ്റ് ബെൽറ്റ്. ഓക്കെ, ടേക്ക് കെയർ, ബൈ ബൈ.